OET ലെറ്റേഴ്സിൽ ഏതൊക്കെ കണക്ടേഴ്സ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതിന്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ OET ലെറ്റർ എഴുതുമ്പോൾ ഏതൊക്കെ കണക്ടേഴ്സ് യൂസ് ചെയ്യാം എന്നൊന്ന് നോക്കിയാലോ. ലെറ്ററിൽ യൂസ് ചെയ്യാവുന്ന രണ്ട് ടൈപ്സ് കണക്ടേഴ്സ് ആണ് സിമ്പിൾ കണക്ടേഴ്സ് ആൻഡ് കോംപ്ലക്സ് കണക്ടേഴ്സ്. സിമ്പിൾ കണക്ടേഴ്സിന് എക്സാമ്പിൾസ് ആണ് ആൻഡ്, ബട്ട്, ഓർ, ലേറ്റർ, ആസ്, ടു, ബിക്കോസ്. കോംപ്ലക്സ് കണക്ടേഴ്സിന് എക്സാമ്പിൾസ് ആണ് however, therefore, although, subsequently, unless, additionally and otherwise. ഇനി ഈ കണക്ടേഴ്സ് എല്ലാം യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമാണ് സിമ്പിൾ കണക്ടേഴ്സ് ഒന്നിലധികം തവണ യൂസ് ചെയ്താലും കോംപ്ലക്സ് കണക്ടേഴ്സ് മാക്സിമം റെപ്പറ്റീഷൻ ഒഴിവാക്കി എഴുതാൻ ശ്രദ്ധിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ സേവ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങളുടെ OET പഠിക്കുന്ന ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാൻ മറക്കണ്ട.